ഹേ ഗൈസ്, ഇന്നലെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ സൺഡേ ഒക്കെ അല്ലേ, ഒന്ന് വയനാട്ടിൽ പോയാലോ എന്നൊരു തോന്നല്. ഏതായാലും നമ്മൾ വ്ലോഗ് ചെയ്യാനൊക്കെ തീരുമാനിച്ചതല്ലേ അല്ലേ. ഇത് ഫസ്റ്റ് വ്ലോഗ് ആയതുകൊണ്ട് പല മിസ്റ്റേക്സും ഇതിലുണ്ടാവും, ക്ഷമിക്കാം. പിന്നെ വയനാട് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല, വയനാട് എത്തുന്നതിന് മുന്നേയുള്ള കുറച്ച് കാഴ്ചകൾ ഏതായാലും നിങ്ങൾ കണ്ടിട്ട് വാ. ഞങ്ങൾ ഇന്ന് ഒറ്റമായിട്ട് വയനാട്ടിലേക്ക് പോകുന്നത്. അപ്പൊ കുറെ കാലമായിട്ട് വയനാട് പോകുമ്പോ കാണുന്ന ഒരു പാലം. അപ്പൊ കുറെ കാലമായിട്ട് കയറണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു പാലാണ്. ഇന്ന് ഞാൻ ആ പാലത്തുമ്പോ കയറാൻ പോവാം. ഈ ചാടി പോകുന്നതിലൊന്നും ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞ ഫസ്റ്റ് വ്ലോഗിന്റെ മിസ്റ്റേക്സ് അതന്നെ. ഞാൻ വീഡിയോ കുറെ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഞാൻ ആ സത്യം അറിഞ്ഞത്. വേറെ ഒന്നുമില്ല, ക്യാമറ ഓൺ അല്ലായിരുന്നതും. അതുകൊണ്ട് കിട്ടിയ ഫോട്ടോ വെച്ചിട്ട് നിങ്ങൾ ഈ വീഡിയോ കൂടെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. അടുത്ത വയനാട് ചുരം കയറിയിട്ടുള്ള വീഡിയോ അതൊക്കെ സെറ്റാക്കാം. അയ്യോ, അതൊക്കെ ക്യാമറ ഓൺ ആക്കിയിട്ടാണോ എടുത്തേ? ആ നോക്കട്ടെ. അപ്പൊ ഓക്കെ,